ലാലേട്ടാ, ലാലേട്ടാ, എന്താ കേട്ടത്? നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. എന്താ ചെയ്യ? സത്യം ലാലേട്ടാ, ഒരു ഏട്ടനും കാമുകനും ഭർത്താവും അച്ഛനും ഒക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത് നിങ്ങളെ കണ്ടതിന് ശേഷം. ലാലേട്ടാ, ഒരു രഹസ്യം പറയട്ടെ. രഹസ്യ? ഞാൻ കേൾക്കാൻ പാടില്ലാത്ത സീക്രട്സാ? മുണ്ടെടുത്ത ചെക്കന്മാരെ ഇടം കണ്ടിട്ട് നോക്കാൻ തുടങ്ങിയത് നിങ്ങൾ മുണ്ടെടുത്തത് കണ്ടിട്ടാ. പിന്നീടല്ലോ ലാലേട്ടാ, നിങ്ങൾ സ്പടികത്തിൽ റീബാൻ വെച്ചില്ലേ? അപ്പോഴാണ് അങ്ങനെ ഒരു കമ്പനി ഇടുന്നുണ്ട് ഞാൻ അറിയണം. കെട്ടാൻ പോണ ചെക്കന് നല്ല കട്ടി മീശ വേണമെന്ന് ഉറപ്പിച്ചതും നിങ്ങൾ മീശ വിരിക്കുന്ന കണ്ടിട്ടാ. ഉസ്താദ് സിനിമ കണ്ടിറങ്ങിയപ്പോ എനിക്ക് ദിവ്യാണ്ടിയോട് എത്ര അസൂയായിരുന്നോ, അതുപോലെ ഒരു ഏട്ടനെ കിട്ടാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയോ ലാലേട്ടാ. കളിയാക്കല്ലേ ലാലേട്ടാ. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ പോലൊരു ഭർത്താവിനെ കിട്ടാൻ ഏത് പെണ്ണ ആഗ്രഹിക്കാത്തത്? ശരിക്കും. പിന്നെ ലാലേട്ടാ, ആരോടും പറയില്ലൊരു കാര്യം പറയാം. ചിത്രത്തിലെ ലാലേട്ട പാടുന്നത് കണ്ടിട്ട് അമ്മ അച്ഛനെ പാട്ട് പഠിക്കാൻ വിട്ടിട്ടുണ്ട്. ഭാവ അച്ഛൻ. ഞങ്ങളുടെ എപ്പോഴും പറയാറുണ്ട് ലാലേട്ടന്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് മമ്മൂക്കയാണെന്ന്. ലാലേട്ടൻ എന്ത് ആവശ്യം വന്നാലും അപ്പൊ നമുക്ക് വരില്ലേ? നമ്പർ 20 മദ്രാസ് മെയിലിൽ വന്നില്ലേ? നരസിംഹത്തിൽ വന്നില്ലേ? 2020 ജയിലിൽ കിടന്നപ്പോ വന്ന് രക്ഷിച്ചില്ലേ? ഇവിടെ എന്റെ ഏട്ടനൊക്കെ ഭയങ്കര അസൂയ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട്. എന്റെ ലാലേട്ടാ, ലാലേട്ടൻ കരഞ്ഞ് അഭിനയിക്കുന്ന ചില സിനിമകളില്ലേ? ഞാൻ അവളോട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചപ്പോ അവൾ എന്റെ കണ്ണുകളിലേക്ക് നോക്കി ചിരിച്ചു. ആ കണ്ണുകൾ അടയുന്നത്, ചങ്കടിപ്പ് നിലയ്ക്കുന്നത് ഞാൻ നോക്കി നിന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സ്നേഹത്തിന്റെ അവസാനത്തെ അർത്ഥം. ഇതൊക്കെ തന്നെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പ എന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയും. ലാലേട്ടൻ കാരണം എനിക്ക് എത്ര അടി കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ? റൂമിൽ മുഴുവൻ ലാലേട്ടന്റെ ഫോട്ടോ ഒട്ടിച്ചതിന് അമ്മയുടെ കയ്യിൽ നിന്ന്, ലാലേട്ടന്റെ പടമുള്ള നോട്ട്ബുക്ക് കവർ ചെയ്യാത്തതിന് ടീച്ചറിന്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതെന്നെ ലാലേട്ടാ, ഞങ്ങൾക്ക് നിങ്ങളെ കുറെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.